എ സി വിനൂസിന്റെ ഉള്ളു തുറന്ന് പരിപാടിയിൽ ഇന്ന് സിപിഐയുടെ തിരുവനന്തപുരം മുൻ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായിരുന്ന ശ്രീ പി രാമചന്ദ്രൻ നായർ. സ്വാഗതം ശ്രീ രാമചന്ദ്രൻ നായർ. സ്വാഗതം. അങ്ങനെ അരനൂറ്റാണ്ടിന് ശേഷം പാർട്ടി വിട്ടു. പാർട്ടി വിടും അല്ലേ, പാർട്ടി പറഞ്ഞയക്കും എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തുന്നതിന് മുമ്പ് പാർട്ടി വിട്ടതാണോ? ഇല്ല, പാർട്ടി പറഞ്ഞയക്കും എന്നുള്ള സ്ഥിതിയൊന്നും എത്തിയില്ല. പക്ഷേ ഈ പാർട്ടിയിൽ തുടരുന്നതിൽ അർത്ഥമില്ല എന്ന സ്ഥിതിയിൽ ഞാൻ എത്തിച്ചേർന്നു. ഞാനീ പാർട്ടിയിൽ പാർട്ടിയുടെ ഏറ്റവും താഴത്തെ ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനം തൊട്ട് പങ്കെടുക്കുക എന്നുള്ളത് ഭാരവാഹിയാകുക എന്നുള്ളതല്ല, ഒരു വെറും ഒരു തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധിയായി പങ്കെടുക്കുക എന്നുള്ളത് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മൗലികമായ അവകാശമാണ്, അത് സ്ഥാനമല്ല. അതിൽ പോലും കഴിയില്ല എന്ന് പറഞ്ഞാൽ അത് എന്നോട് കാണിക്കുന്ന ഏറ്റവും ക്രൂരതയാണ്. ഒരു സ്ഥാനത്തിനും വേണ്ടിയല്ല ഞാൻ ഇതിൽ ചേരുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ഒന്നും ഒരു സ്ഥാനവും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇപ്പോഴും ഇതിൽ ഒരു സ്ഥാനത്തിന് വേണ്ടിയാണ് ഞാൻ അന്ന് രാജിവെച്ച് പോകണമല്ലോ. ഞാൻ അന്ന് രാജിവെച്ച് പോയില്ല, ഞാൻ തുടർന്നു. അവർ പറഞ്ഞ പോലെ എല്ലാ യോഗങ്ങളും ഞാൻ പങ്കെടുത്തു, എല്ലാ പരിപാടികളും പങ്കെടുത്തു, എൻ്റെ പാർട്ടി വിഹിതമെല്ലാം ഞാൻ പാർട്ടിക്ക് നൽകി, ഞാൻ തുടർന്നു പോകുകയല്ലേ. പക്ഷേ ഇപ്പോൾ അവർക്ക് എടുത്തിരിക്കുന്നത് എന്നെ അപമാനിച്ച് എന്നെ ഈ പാർട്ടിയിൽ വേണ്ട എന്നുള്ള, അത് ഡയറക്റ്റായിട്ടല്ല, കാരണം അത് പാർട്ടി സ്ഥാനക്കൾ അംഗീകരിക്കില്ല, വളഞ്ഞ വഴിയിൽ കൂടി ഈ കമ്മീഷൻ റിപ്പോർട്ട് ചർച്ച ചെയ്ത നടപടിയെടുത്ത മിനിറ്റ്സ് ബുക്കുകളുണ്ട്. എനിക്കറിയില്ല അവരതും കത്തിച്ച് കളയുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ മിനിറ്റ്സ് ബുക്കുകൾ ഹാജരാക്കി ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർമാരെ വിസ്തരിച്ച് കഴിയുമ്പോൾ ഒന്നുകൂടി ഇത് പുറത്ത് കൊണ്ടുവരണം. അതെൻ്റെ ഒരു ജീവിതത്തിൽ ഞാനിതുവരെയും ഒരു ആരോപണത്തിന് വിധേയനായിട്ടില്ല, ഒരു സമാധാനം പോലും എന്നെ പാർട്ടി ചോദിക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെ ഒരാളെ ഒരു സാമ്പത്തിക കരുനിഴലിൽ ഇതിൽ തുടർന്ന് പോകുക എന്ന് പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാനിത് നീതിക്ക് വേണ്ടി പല ഇതിൻ്റെ സത്യസ്ഥിതി പുറത്തു വരണം, അതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ സാമ്പത്തിക ഈ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു സ്ഥിതി ആണ് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം സാമ്പത്തിക ഇത് പേയ്മെൻറ്റ് സീറ്റല്ല, ഇത് കോഴയല്ല, ഇത് സാമ്പത്തിക ക്രമക്കേട് നടന്നിട്ടില്ലെന്ന് പന്നിയൻ പറയുന്നു, മുല്ലക്കരത്നാകൻ അസംബ്ലിയിൽ പറയുന്നു, സാമ്പത്തിക ക്രമക്കേട് കാണിച്ചുവെന്ന് തെളിയിക്കാൻ അവകാശമുണ്ട്. ഞാൻ ചോദിക്കുമായിരുന്നു, അപ്പോൾ സമ്മേളന പ്രതിനിധികൾ ഇത് ചർച്ച ചെയ്യപ്പെടും? ചർച്ച ചെയ്യപ്പെടരുത്. ഞാൻ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധി അല്ലാതൊരു മൂലയിൽ ഒരു ജില്ലാ കൗൺസിൽ മെമ്പറായി ഒതുങ്ങിയിരുന്നാൽ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല സമ്മേളനത്തിൽ. അതെത്രയോ വളരെ പ്ലാൻഡ് ആയിട്ടാണ്. അപ്പോൾ ഇതൊന്നും പുറത്തു വരരുത്. എന്തിനാ അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവർ പറയുന്നത് വേറിട്ട പാർട്ടിയല്ലേ സി പി ഐ? ഇതൊരു മൂല്യങ്ങൾ നിറഞ്ഞൊരു പാർട്ടിയല്ലേ? ആ പാർട്ടി എന്തിന് പേടിക്കുന്നു? എന്തിന് സത്യം തുറന്നു പറയാൻ പേടിക്കുന്നു? ഞങ്ങളാണ് കുറ്റക്കാരെന്ന് കമ്മീഷൻ റിപ്പോർട്ടുണ്ടെങ്കിൽ കൊടുക്കട്ടെ കമ്മീഷൻ റിപ്പോർട്ട് ലോകായുത്തിൽ. ഞങ്ങളുടെ തല അവർ തിരച്ഛേദം ചെയ്തില്ലേ? അവർക്ക് പറഞ്ഞുകൂടെ ഈ മൂന്ന് പേരാണ് കുറ്റക്കാർ, ഇതാ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയാമായിരുന്നല്ലോ. അപ്പം ഞങ്ങൾ നിരപരാധികളാണ്. സി പി യുമായി യോജിക്കാതെ ഒരു ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനമില്ലാതെ ഈ കേരളത്തിൽ മുന്നോട്ട് പോകാൻ കഴിയൂ? അതിന് പന്നിയനിപ്പോൾ ചെയ്യുന്നത് അദ്ദേഹത്തിന് ഈ സംഭവത്തിൽ നഷ്ടപ്പെട്ട ഇമേജുണ്ട്. ഈ കോഴ വിവാദത്തിൽ സഖാക്കളുടെ മുഴുവൻ വെറുപ്പ് സമ്പാദിച്ച ഒരു പാർട്ടി സെക്രട്ടറി. ശരിക്കും പന്നിയൻ ഇതിനകത്ത് ഒരു നിരപരാധിയാണെന്ന് പറയാൻ പറ്റും? പറ്റില്ല. ഈ സ്ഥാനാർത്ഥി നിശ്ചയിച്ചതിൽ ഒന്നാം നമ്പർ പ്രതി പന്നിയൻ്റെ ബിന്ദ്രൻ. കാര്യത്തിലേക്ക് കൂടി ഞാൻ വരാം. അല്ല, ബെനറ്റ് അങ്ങനെ പറയുമെന്ന് തോന്നുന്നുണ്ട് എന്നെങ്കിലും എനിക്കറിയില്ല. ഒരു പക്ഷേ അദ്ദേഹം അത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട വിഷയമാണ്, ഞാൻ അതിനെ സംബന്ധിച്ച് പറയുന്നില്ല. കാരണം എനിക്കറിയില്ല അദ്ദേഹം എടുക്കേണ്ടത്. അദ്ദേഹം മാത്രമല്ല അദ്ദേഹത്തിൻ്റെ സമുദായം, അദ്ദേഹത്തിൻ്റെ സമുദായത്തിനെയും വളരെ അവഹേളിച്ചു, അപമാനിച്ചു. കാരണം ഈ കോഴ മനസ്സൊന്ന് തുറക്കാൻ പറയൂ എന്നാണ് എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്. ഈ ബെനറ്റിനെ സ്ഥാനാർത്ഥി നിർണയ ആക്കി കഴിഞ്ഞപ്പോൾ താങ്കൾക്ക് തോന്നിയിരുന്നു ബെനറ്റ് ഇത്തരത്തിലൊരു പരാജയത്തിലേക്ക് പോകും എന്ന് തോന്നിയിരുന്നു? ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥി ആക്കി കഴിയുമ്പോൾ അങ്ങനെ ഒരു ധാരണയിലേക്ക് പോയിട്ടില്ല. എന്നാൽ കുറച്ച് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ സമുദായത്തിൽ നിന്ന് തന്നെ ഒരു വലിയ ശക്തമായ എതിർപ്പ് ഉയർന്നു വന്നു. അത് പ്രകടനമനുസരിച്ച് അവരംഗീകരിച്ചു. ഈ സ്ഥാനാർത്ഥിയുടെ പേര് പത്രങ്ങൾക്ക് പ്രസിദ്ധീകരിക്കുന്നത് സുധാകർ റെഡ്ഡിയാണ്. ആ സ്ഥാനാർത്ഥിക്കെതിരെയാണ് ഇവർ പേയ്മെൻറ്റ് സീറ്റെന്ന് പ്രചരിപ്പിച്ചത്. പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് യുവാക്കളെയും പാർട്ടിയിലെ സ്വാധീനിച്ച് അത് ശശി തരൂർ ഉൾപ്പെടെ ഏറ്റെടുത്തു, കോൺഗ്രസ് ഏറ്റെടുത്തു, സാധാരണ ജനം. കാരണം സി പി ഐക്കുള്ളിൽ നിന്ന് പറയുമ്പോൾ അതൊരു വിശ്വാസയോഗ്യത ആയി മാറിയല്ലേ. അങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഈ മൂന്നാം സ്ഥാനത്തേക്ക് ഈ സ്ഥാനം